ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് തണ്ണിമത്തനെ ഉപയോഗിച്ച് നല്ലൊരു അടിപൊളി ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാം. ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ്. അപ്പോൾ അതിനായിട്ട് തണ്ണിമത്തൻ വലിയ പീസായിട്ടും കുഞ്ഞു പീസായിട്ടും ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഷുഗർ വേണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചേർക്കുന്ന സമയത്ത് പറയാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വലിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തണ്ണിമത്തൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഷുഗർ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ലെമൺ ജ്യൂസാണ് വേണ്ടത്. ഹാഫ് ലെമണിൻ്റെ ജ്യൂസാണ് കേട്ടോ വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ലെമൺ ജ്യൂസ് ഇങ്ങനെ ഐസ് ക്യൂബ്സ് ആക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് വേറൊരു ഫ്ലേവറാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് റൂഹഫ്സയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ റൂഹഫ്സയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് സബ്ജ സീഡ്സ് അല്ലെങ്കിൽ ബ്ലാക്ക് കസ്കസ് സോക്ക് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു തണ്ണിമത്തനും കൂടെ ചേർത്ത് കൊടുക്കാം. അതിങ്ങനെ ഇടയിലൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നമുക്ക് നോമ്പുതുറ സമയത്തായിരുന്നാലും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളിലായിരുന്നാലും സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഡ്രിങ്കാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇപ്പോൾ റൂഹഫ്സക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റോസ് സിറപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ രണ്ട് ടേസ്റ്റാണ് കേട്ടോ. റൂഹഫ്സൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. അപ്പോൾ അത് കിട്ടുന്നുണ്ടെങ്കിൽ അത് തന്നെ ഒന്ന് ചേർത്തിട്ടൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. താങ്ക് യു.